നമസ്കാരം. ഗാസ യുദ്ധം അത്ര എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേലിന് തന്നെ ബോധ്യം വന്നിരിക്കുന്നു. ഇസ്രായേലിലെ പല മാധ്യമങ്ങളും അത് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. 5 കാരണങ്ങളാണ് പ്രമുഖ മാധ്യമങ്ങൾ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ വിജയിക്കാൻ പോകുന്നില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി നിരത്തിയിരിക്കുന്ന തെളിവുകൾ. ഒന്നാമത്തേത് ഡിപ്ലോമാറ്റിക് ഫെയിലിയറാണ്. അതായത് ലോകരാജ്യങ്ങൾ ഇന്ന് വ്യാപകമായിക്കൊണ്ട് ഇസ്രായേലിൻ്റെ നിലപാടിന് എതിരായി വന്നിരിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ അതാത് രാജ്യങ്ങളിലെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഗവൺമെൻറ്റുകളെ സമ്മർദ്ദത്തിലാക്കുന്ന രൂപത്തിൽ വൻ പ്രതിഷേധ റാലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ പോലും വലിയ പ്രതിഷേധ റാലിയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത് നടന്നിരിക്കുന്ന ഗാലപ്പ് സർവേയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വോട്ടർമാരിൽ 35 വയസ്സിൽ താഴെയുള്ള ആളുകളിൽ 49% പാലസ്തീനെ അനുകൂലിക്കുന്ന ആളുകളാണെന്നാണ് സർവേ പറയുന്നത്. കേവലം 32% ആളുകളാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നേരെ തിരിച്ചാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ 49% ഇസ്രായേലിനെ പിന്തുണയ്ക്കുമ്പോൾ 32% പാലസ്തീനെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ ഇത് രണ്ടും താരതമ്യം ചെയ്താൽ പോലും നേരത്തെ ഈ പ്രായ പരിധിയിലുണ്ടായിരുന്ന ആളുകളിൽ 10 വർഷം മുമ്പ് അതായത് 2013 ഗാലപ്പിൽ 3-2, അതായത് 3-2 ഭാഗവും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരും 1/3 പാലസ്തീനെ പിന്തുണയ്ക്കുന്നവരുമായിരുന്നു ഉണ്ടായിരുന്നത്. 2013 55% ഡെമോക്രാറ്റുകളും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരും കേവലം 19% മാത്രമായിരുന്നു പാലസ്തീനെ പിന്തുണയ്ക്കുന്നവർ എന്നുള്ളതാണ് ഇന്ന് നേരെ വിപരീതമായ ഒരു കണക്കിലേക്ക് വന്നിരിക്കുന്നത്. ഇത് അമേരിക്കൻ ഭരണ നേതൃത്വങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വലിയൊരു ഭൂരിപക്ഷം, ഏതാണ്ട് 2 വിഭാഗം കൂടെ കൂട്ടിയാൽ 35 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ ഭൂരിഭാഗം ആളുകളും ഇസ്രായേലിനെതിരാണ്, അവർ പാലസ്തീൻ അനുകൂലമാണെന്നാണ് ഗാലപ്പ് പോളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് 2024 നടക്കാൻ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ അച്ചടിയാവുമെന്ന് കണ്ടിട്ടാണ് ഇപ്പോൾ ജോ ബൈഡൻ തൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആൻ്റണി ബ്ലിങ്കനെ വെടിനിർത്തൽ സന്ദേശവുമായിട്ട് വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇസ്രായേലിനോട് പക്ഷം പിടിച്ചു നിന്നിരുന്ന അമേരിക്കയിലെ ജനരോഷം അത് ഗവൺമെൻറ്റിനെതിരാണെന്ന് ഇപ്പോൾ ഗവൺമെൻറ്റും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതോടുകൂടിയാണ് ബ്രിട്ടനിൽ 10,000ങ്ങളുടെ പ്രകടനം നടക്കുന്നു, പാരീസിൽ നടക്കുന്നു, ബെർലിനിൽ നടക്കുന്നു, സ്വീഡനിൽ നടക്കുന്നു. അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ വലിയ പ്രകടനം നടക്കുന്നതോട് കൂടിയിട്ട് ലോകരാജ്യങ്ങൾ ഇസ്രായേലിന് എന്നുള്ള ഒരു ധാരണ പൊതുവെ പരന്നിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇസ്രായേലിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ, അതായത് 21 വയസ്സിൽ താഴെയുള്ള പുതിയ ചെറുപ്പക്കാർക്കിടയിൽ വലിയ രൂപത്തിൽ മാരകമായ മാനസിക രോഗങ്ങൾ പിടിപെട്ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഭയപ്പാടിലാണ് ജീവിക്കുന്നത്. ഏറ്റവും അവസാനമായിക്കൊണ്ട് ഹമാസ് ഗാസയുടെ അതിർത്തി, അതായത് അതിർവരമ്പ് തകർത്തെറിഞ്ഞുകൊണ്ട് ഇസ്രായേലിനകത്തേക്ക് വന്നതോട് കൂടിയിട്ട് തങ്ങളുടെ പുകൾപ്പെട്ട സുരക്ഷാ കവചം കൂടെ തങ്ങളെ രക്ഷിക്കാനുണ്ടാവില്ല എന്നും ഏത് സമയവും ആക്രമിക്കപ്പെടുമെന്ന് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഭീതി പരന്നിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ, അതായത് 21 വയസ്സ് താഴെയുള്ള ആളുകളിൽ 21% ആളുകളും, ഏതാണ്ട് 1/4 വിഭാഗം ആളുകളും ഈ മനോരോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് വളർന്നു വരുന്ന യങ്ങർ ജനറേഷനിൽ ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഗവൺമെൻറ് ഇതേക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം, ഏതാണ്ട് 3.5 ലക്ഷത്തോളം വരുന്ന താൽക്കാലിക പട്ടാളക്കാരെയാണ്, വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളെയാണ് താൽക്കാലികമായി മാറ്റിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ സാമ്പത്തിക രംഗം തകർന്നുകൊണ്ടിരിക്കുന്നു. 3% ഗ്രോത്ത് പ്രതീക്ഷിച്ചത് ഇപ്പോൾ 2.5% പോലും എത്തില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് പോലും 2.8 അപ്പോൾ ഇസ്രായേലിൻ്റെ സാമ്പത്തിക രംഗം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു സാമ്പത്തിക തകർച്ച വരും നാളുകളിൽ ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ പട്ടാളക്കാർ തന്നെ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് കൊടുത്തത്, ഞങ്ങൾ ഗാസയിൽ പോയി അവിടെ നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും വെടിവെച്ച് കൊല്ലുകയല്ലാതെ, ബോംബിടുകയല്ലാതെ ഹമാസിനെ കണ്ടില്ല എന്നാണ് പറയുന്നത്. ഹമാസ് പടയാളികൾ എവിടെയും കണ്ടില്ല എന്ന് പറയുന്നത്. ഹമാസുകാരെ കണ്ടിടത്തൊക്കെ ഇസ്രായേലിൻ്റെ സൈനികർ, ഏതാണ്ട് 26-27 ആളുകൾ ഇന്നത്തോടു കൂടി അവർ അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ തന്നെ ഇസ്രായേലിനെ വലിയ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് തുറന്ന് പിന്തുണ കൊടുക്കുന്നതിന് ഇപ്പോൾ വലിയ പ്രതിസന്ധി വന്നിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും മടിച്ച് നിൽക്കുകയാണ്.
ജനാധിപത്യ രാജ്യങ്ങളൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾ കണ്ട് അവരും അന്ധാളിച്ച് നിൽക്കുകയാണ്. സ്വാഭാവികമായും ഈ യുദ്ധം പൂർണ്ണ രൂപത്തിൽ വിജയിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലും വിലയിരുത്തുകയാണ്. ഇനി എളുപ്പത്തിൽ ഈ വലിയ ഊരാക്കുടുക്കിൽ നിന്ന് എങ്ങനെ തലയൂരുമെന്നാണ് ഇസ്രായേലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഏതെങ്കിലും ഒരു ഉപായം കണ്ടെത്തിക്കൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് അവരും നടത്തുന്നത്. ഏതായാലും ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു പരാജയത്തെ നേരിടാൻ വേണ്ടി പോവുകയാണെന്നാണ് വിവിധ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.